ആകാശവാണി കഥകളിപ്പദങ്ങൾ ദീപ പാലനാടും സംഘവും അവതരിപ്പിക്കുന്നു. കൂടെ പാടുന്നത് മീര രാമമോഹൻ, പെരിങ്ങോട് സുബ്രഹ്മണ്യൻ എടയ്ക്ക, സദനം രാജഗോപാലൻ മദ്ദളം. വിവിധ ആട്ടക്കഥകളിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ പദങ്ങളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഉണ്ണായി വാര്യർ രചിച്ച നളചരിതം ഒന്നാം ദിവസം ആട്ടക്കഥയിലെ ഒരു പദം. നളന്റെ സന്ദേശവുമായി എത്തിയ ഹംസം വിശ്വസനീയനാണ് എന്ന് ബോധ്യപ്പെട്ട ദമയന്തി നളനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താൽപര്യം പ്രകടിപ്പിക്കുകയാണ്. കണ്ടേൻ നികടേ രാഗം കമാസ്. I know.
മാലി മാധവൻ നായർ രചിച്ച കർണശപഥം ആട്ടക്കഥയിലെ പദം. ഭാരതയുദ്ധം അടുത്തതോടെ ദുര്യോധന പത്നി ഭാനുമതിയുടെ ആശങ്കകൾ വർദ്ധിക്കുന്നു. സ്വഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കുമോ? താൻ ജീവനോടെയുള്ളപ്പോൾ ദുര്യോധനന് ഒന്നും സംഭവിക്കില്ല എന്ന് കർണൻ പറയുന്നത് ഭാനുമതിക്ക് ഏറെ ആശ്വാസം പകർന്നു. ആ ആശ്വാസം പ്രതിഫലിക്കുന്ന പദം വാത്സല്യവാരിധയെ കർണ, രാഗം കാനഡ. Ooh.
ഇരയിമ്മൻ തമ്പി രചിച്ച കീചകവധത്തിലെ ദണ്ഡകം. വിരാട് രാജധാനിയിൽ രാജ്ഞിയുടെ അന്തപുരദാസി മാലിനിയായി കഴിയുന്ന പാഞ്ചാലി. മാലിനിയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച സേനാനായകൻ കീചകനോട് പലവട്ടം ഇത് ആവർത്തിക്കരുത് എന്ന മുന്നറിയിപ്പ് അവർ നൽകുന്നുണ്ട്. പക്ഷേ കീചകൻ പിന്മാറാൻ കൂട്ടാക്കുന്നില്ല. ഗത്യന്തരമില്ലാതെ ഒരു ഘട്ടത്തിൽ രാജ്ഞിയുടെ ആജ്ഞ പാലിക്കുവാൻ കീചക സവിധത്തിലേക്ക് മാലിനിക്ക് പോകേണ്ടി വരുന്നു. മാലിനിയുടെ ദൈന്യാവസ്ഥയാണ് ഇവിടെ വിവരിക്കുന്നത്. ക്ഷണീന്ദ്രപത്നിയുടെ വാണി നിശമ്യ പുനരേണി വിലോചന നടുങ്ങി മീഴീണ കലങ്ങ വിവശതയിൽ മുങ്ങി പല ചേതസി സു
നളചരിതം നാലാം ദിവസത്തിലെ കേശിനിയുടെ പദം. ദമയന്തിയുടെ രണ്ടാം സ്വയംവരം നടന്നേക്കും എന്ന സൂചന കിട്ടിയ അയോധ്യയിലെ ഋതുവർണ്ണൻ കുണ്ടിനത്തിലെത്തി, ഒപ്പം സാരഥിയായ ബാഹുകനും. ബാഹുകൻ നളൻ തന്നെയല്ലേ എന്ന സംശയം ദൂരീകരിക്കുവാനാണ് രണ്ടാം സ്വയംവരത്തെപ്പറ്റിയുള്ള വ്യാജവൃത്താന്തം അയോധ്യയിൽ ദമയന്തിയുടെ ദൂതൻ അറിയിച്ചതും. കുണ്ടിനത്തിലെത്തിയ ബാഹുകനുമായി സംസാരിക്കുവാനും മറ്റും ദമയന്തി നിയോഗിച്ച കേശിനി മടങ്ങിയെത്തി ആ വിവരം ഭൈമിയെ അറിയിക്കുന്നു. പൂമാതിനൊത്ത ചാരുതനോ, രാഗം ദർബാർ. നളനു മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങൾ ബാഹുകൻ ചെയ്തു എന്നതും കേശിനി ദമയന്തിയെ ധരിപ്പിക്കുന്നുണ്ട്. പൂമാതിനൊത്ത ചാരുതനോ വൈദർഭി കേണി ഹരിതമത്രേ പാർത്തോളം ഹരിതമത്രേ പാർത്തോളം.
വിവിധ ആട്ടക്കഥകളിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ പദങ്ങൾ പാടിയത് ദീപ പാലനാട്, മീര രാമമോഹൻ, പെരിങ്ങോട് സുബ്രഹ്മണ്യൻ എടയ്ക്ക, സദനം രാജഗോപാലൻ മദ്ദളം.